നമസ്കാരം. നമ്മൾ ചുടുപുളി എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് നാൾ മുമ്പ്. എനിക്ക് നല്ല വ്യൂസും നല്ല കമൻസും കിട്ടിയിട്ടുള്ളതാണ്. കാണാത്തവരൊന്ന് കണ്ടു നോക്കിക്കോളൂ. ആ ചുടുപുളി ചെയ്യുന്ന സമയത്ത് ഞാൻ അതിൽ സൂചിപ്പിച്ചിരുന്നു നമ്മൾ ചുടുമുളോഷ്യം എന്ന് പറഞ്ഞിട്ട് വേറൊരു വിഭവം ഉണ്ട്, അത് പിന്നെ കാണിക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഒരുപാട് കമൻസാണ് വന്നത് ചുടുമുളോഷ്യം കാണിക്കണം എന്ന് പറഞ്ഞിട്ട്. അതിന് വേണ്ടിയിട്ട് ആവശ്യമുള്ളത് മത്തങ്ങയെ, അതുപോലെ നമ്മുടെ ഉണക്കപ്പയർ അല്ലെങ്കിൽ വെള്ളപ്പയർ, വൻപയർ എന്നൊക്കെ പറയുമല്ലോ, അതുമാണ്. കയ്യിലൊരു മൂന്ന് നാല് പിടി വൻപയർ എടുത്തിട്ട് ഒരു നാലഞ്ച് മണിക്കൂർ കുതിർത്തിയതും, പിന്നെ ഒരു കഷ്ണം മത്തങ്ങ. മത്തങ്ങ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് വേണം നുറുക്കാൻ. അതിപ്പോൾ മധുരം കുറവും മതി, അല്ലെങ്കിൽ മത്തങ്ങയുടെ സ്വാദ് വലിയ ഇഷ്ടമല്ലാത്തവർ മത്തങ്ങയുടെ അളവ് കുറച്ചോളൂ, കൂടുതൽ ഇഷ്ടമുള്ളവർ കൂടുതൽ എടുത്തോളൂ. കുക്കറിൽ ചെയ്യണതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഇപ്പം തന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുകയാണ്. ഏകദേശം ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. ഇന്ന് ചെയ്യണം എന്താ വെച്ചാൽ കുറച്ച് വെള്ളം എടുക്കണം, അതിലേക്ക് നല്ലോണം ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി കലക്കുകയാണ്. ഇതിൻ്റെ ഒറിജിനൽ റെസിപ്പിയിൽ എങ്ങനെയാ വെച്ചാൽ നമ്മുടെ കുരുമുളക് അരച്ചിട്ട് കലക്കിയ വെള്ളമാണ് എടുക്കേണ്ടത്. അതും അല്ലെങ്കിൽ നമ്മുടെ പച്ച കുരുമുളക് ഉണ്ടല്ലോ, നമ്മൾ എന്താ പറയുക, കുരുമുളക് വള്ളി എന്ന് പറയണത്, അത് അരച്ച് കലക്കിയ വെള്ളം എടുക്കാം. അതൊന്നും ഇല്ലാത്ത പക്ഷം കുരുമുളക് പൊടി കലക്കിയ വെള്ളമാണെങ്കിലും മതി. എന്തായാലും കുരുമുളകിൽ കടന്നിട്ട് വേണം നമ്മുടെ കഷ്ണങ്ങൾ വേവാൻ എന്നുള്ളതാണ്. ഇനി ഇതിൽ എനിക്കൊരു സജഷൻ പറയാനുള്ളത്, എപ്പോഴും പറയണ പോലെ മത്തങ്ങ കഷ്ണങ്ങളായിട്ട് കടിക്കുന്നതാണ് ഇഷ്ടം. ഉടയണ്ട എന്നുള്ളവർക്ക് ആദ്യം പയർ വേവിച്ചതിന് ശേഷം മത്തങ്ങ ചേർത്താൽ മതി. നന്നായിട്ട് ഉടഞ്ഞു കിട്ടുന്നത് കുഴപ്പമില്ല എന്നുള്ളവർ മത്തങ്ങയും പയറും ഒരുമിച്ച് ചേർക്കുക. ഒരു നാല് അഞ്ച് വിസിലടിച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഇനി മിക്സിയുടെ ചെറിയ ജാറിൽ ഒരു നാലോ അഞ്ചോ ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ അരച്ച് ചേർക്കാൻ പോവുകയാണ്. അരയ്ക്കുമ്പോൾ വേറെ ഒന്നും നമ്മൾ ചേർക്കണില്ല, ജീരകം അങ്ങനത്തെ ഒന്നുമില്ല, വെറുതെ തേങ്ങ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തേങ്ങാപ്പാലിന് പകരം എന്നുള്ള പോലെ ലൂസാക്കിയിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ശരിക്കും ഒറിജിനൽ പണ്ടത്തെ രീതിയിൽ മുളകോഷ്യം അല്ലെങ്കിൽ മുളോഷ്യം എന്ന് പറയുന്നതിൽ തേങ്ങ അരച്ച് ചേർക്കില്ല, എന്തിനു പറയണു, പരിപ്പ് പോലും ചേർക്കില്ല. വെറുതെ കഷ്ണങ്ങൾ വേവിച്ചിട്ട് ഉപ്പും മഞ്ഞപ്പൊടിയും അതുപോലെ പച്ചമുളക് അല്ലെങ്കിൽ കുരുമുളക് ചേർത്ത് വേവിച്ച കഷ്ണത്തിലേക്ക് പച്ച വെളിച്ചെണ്ണയും പച്ചക്കറിവേപ്പിലയും ചേർത്തതാണ് മുളോഷ്യം. പിന്നീട് പരിഷ്കാരം വന്നപ്പോഴാണ് പരിപ്പ്, ചെറുപയർ അല്ലെങ്കിൽ വൻപയർ ഒക്കെ കൊഴുപ്പിന് വേണ്ടിയിട്ട് ചേർക്കാൻ തുടങ്ങിയത്. പിന്നെയാണ് വീണ്ടും തേങ്ങ അരച്ച് ചേർക്കാൻ തുടങ്ങിയത്. ഇവിടെ തേങ്ങ അരക്കണത് എന്തിനാന്ന് പറഞ്ഞിട്ട് തന്നെ അത് ചെയ്യാം. കുരുമുളകാണ് നമ്മൾ ചേർക്കണത് അല്ലേ, അപ്പോൾ കുരുമുളകിൻ്റെ കുത്ത് ഒന്ന് കുറയാൻ വേണ്ടിയിട്ട് ആ സ്വാദിന് വേണ്ടിയിട്ടാണ് തേങ്ങ ചേർക്കുന്നത്. പയറും മത്തങ്ങയും നല്ല അസലായിട്ട് വെന്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇതിലേക്ക് അരച്ചു വെച്ച തേങ്ങ ചേർക്കുകയാണ്, ലൂസാക്കിയിട്ട് ചേർക്കുക. ഈ അരപ്പ് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ അത് തിളയ്ക്കുന്ന സമയം കൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മൾ കുരുമുളക് അരച്ച വെള്ളത്തിൽ കഷ്ണം വേവണം എന്ന് പറയണത് വേറെ ഒന്നുമല്ല, കുരുമുളകിന് നല്ല വേവുണ്ട്, അല്ലെങ്കിൽ അത് പച്ച ചുവയ്ക്കും. അപ്പോൾ കുരുമുളക് കഷ്ണത്തോടൊപ്പം വേവാൻ വേണ്ടിയിട്ടാണ് കുരുമുളക് അരച്ചതിൽ വേവിക്കുന്നത്. പിന്നെ കഷ്ണം എന്ന് പറയണത് നമ്മൾ ചിന്തിക്കുക മത്തങ്ങയ്ക്ക് പകരം ഇപ്പോൾ കുമ്പളങ്ങയോ അല്ലെങ്കിൽ വേറെ വെള്ളരിക്കയോ ഒക്കെ എടുത്തുകൂടെ എന്നുള്ളത്. എടുക്കാം, പക്ഷെ മത്തങ്ങ ചേർക്കുമ്പോൾ ചെറിയൊരു മധുരം ഉണ്ടാവും. അപ്പോൾ കുരുമുളകിൻ്റെ ആ ഒരു കുത്തിനെ അല്ലെങ്കിൽ ആ ഒരു എരിവിനെ ബാലൻസ് ചെയ്യാൻ മത്തങ്ങയുടെ കഷ്ണത്തിന് പറ്റും. പിന്നെ തേങ്ങ അരച്ച് ചേർക്കണതും തീർത്തും ഓപ്ഷണലാണ്. കുരുമുളകിനെ നന്നായിട്ട് കുരുമുളക് ചേർക്കണം. ഇതിൽ വേറെ പച്ചമുളകോ അല്ലെങ്കിൽ ചുവന്ന മുളകിനേക്കാളും ഒക്കെ ഗുണമുള്ളത് കുരുമുളകിനാണ് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം നല്ലോണം കുരുമുളക് ചേർക്കുക വേണം, എന്നാൽ കുരുമുളകിൻ്റെ കുത്തലോ ഒരു അധികമായിട്ടുള്ളൊരു സ്വാദോ നിൽക്കുകയും ചെയ്യരുത്. അപ്പോൾ അത് ടോട്ടലി ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ മത്തങ്ങയുടെ ഒരു ചെറിയ മധുരവും അതുപോലെ അവസാനം തേങ്ങ അരച്ച് ചേർക്കണതും. നല്ലോണം തിളച്ചത് കുറുകി ആവശ്യത്തിനുള്ള ഒരു കൊഴുപ്പ് വന്നിട്ടുണ്ട്. നമ്മൾ തീ ഓഫാക്കുകയാണ്. തീ ഓഫാക്കിയതിന് ശേഷം പച്ചവെളിച്ചെണ്ണയും കറിവേപ്പിലയും, കുറച്ച് നല്ലോണം പച്ചവെളിച്ചെണ്ണ ഒഴിക്കുക, ഒരു രണ്ട് ടേബിൾ സ്പൂൺ പച്ചക്കറിവേപ്പില ചേർക്കുക. പച്ചവെളിച്ചെണ്ണയും കറിവേപ്പിലയും ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇളക്കരുത് എന്നാണ് പറയുക, അത് ഇങ്ങനെ അടച്ചു വയ്ക്കണം. ഇനി ഊണയ്ക്കാറാവണ സമയത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് വിളമ്പിയിട്ട് കൂട്ടി ഉണ്ണാം. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ കമൻസിൽ അറിയിക്കുക. പുതിയ വിഭവങ്ങളുമായിട്ട് വീണ്ടും കാണാം.